ഓം ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സംസരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശ്ചര്യവചസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷഡ്പദൈര ഹരഹ പ്രേബീയമാനം മുദാ ഭൂയാൽ ഭാരതമംഗജം കലിമല പ്രധ്വംസിന ശ്രേയസേ. മഹാഭാരതാദിപർവം. ശ്രീരാമ രാമ രാമ ഗോവിന്ദ ശിവ രാമ ശ്രീ മഹാദേവ കൃഷ്ണ മുകുന്ദ നാരായണ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. പാരിതിയിൽ ഓരോ തരമുള്ള ജന്തുക്കളായി പാരമുള്ള അഴൽ പൂണ്ടു ജനിച്ചു മരിപ്പതും പാരാതെ മാറ്റിക്കൊള്ളുവാൻ എന്തൊരു കഴിവയ്യോ. പാരി ഏഴിനും മൂലമാകിയ ദേവദേവ ഭാരതമായ കഥ കേൾക്കയും ചൊല്ലുകയും പാരം നന്നെന്നു ഗുരു അരുളി ചെയ്തു കേൾപ്പു. പാരാതെ പറയണ അതു നീ കിളിപ്പണ്ണേ, ഭാരമില്ലേതും നിനക്കെപ്പേരും പാഠമല്ലോ. ഭാരതീദേവി എൻ്റെ നാവിന്മേൽ വിളങ്ങുകിൽ പാരാശര്യാനുഗ്രഹം കൊണ്ടു ഞാൻ ചൊല്ലിയിടുവൻ. ഭാരതമൊടുങ്ങാതൊന്നാകിയ കഥയല്ലോ പാരമാഗ്രഹമെങ്കിൽ ചുരുക്കി പറഞ്ഞിടാം. കേൾക്കണമല്ലോ മഹാഭാരതി ഭാരതാമിതിഹാസം. പോക്കണം ദുരിതങ്ങൾ എപ്പേരും ഇതിനാലെ. മോക്ഷസാധനങ്ങളിൽ മുൻപിതീനെന്നു തന്നെ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ആചാര്യനരുൾ ചെയ്തു. വേദവ്യാസോക്തമായ വേദാന്തപ്രകാരം നീ ആദിയെ കേൾപ്പിക്കണം ആനന്ദം വരുവാനായി. ആദിയെ കേൾപ്പിനെങ്കിൽ ഭാരതമായ കഥ മോദേന പറഞ്ഞിടാം. ആദിനായകാലീല ഗുരുവും ഗണേശനും വാണിയും മുകുന്ദനും ഗുരുകാരുണ്യം പൂണ്ടു തുണയ്ക്കാ വന്നിക്കുന്നേൻ. കരുണാചിത്തന്മാരാം ധരണി സുരവൃന്ദ ചരണാംഭോരുഹത്തെ ശരണം പ്രാപിക്കുന്നേൻ. വസിഷ്ഠാത്മജാസുതാപുത്ര നന്ദനന്ദാനും വസിച്ചീടനാമുള്ളിൽ വാൽമീകി മുനീന്ദ്രനും. രസിച്ചീടനാമിതു കേട്ടു ഭക്തന്മാർ പരിഹസിച്ചിടുകീലതും ദുരിത വിനാശനം. ഭഗവത് ഭക്തന്മാരെ കൊണ്ടുള്ള ചരീതവും ഭഗവത് ചരീതവും തൽഗുണാനാമങ്ങളും പറഞ്ഞും കേട്ടുമുള്ളിൽ ധ്യാനിച്ചുമുള്ള കാലം പരമാനന്ദം പൂണ്ടു വസിച്ചു കൊള്ളുക നല്ലു. ഭാരതമതിൽ ചൊല്ലാതുള്ളൊരു കഥകളോ പാരാതെ നിരൂപിക്കീൽ എത്രയും കുറഞ്ഞിടും. അക്കഥയൊക്കെ ചൊൽവാൻ ഉൾക്കാമ്പിൽ നിരൂപിക്കിൽ മുഖ്യനാം വേദവ്യാസൻ താനൊഴിഞ്ഞാരുമില്ല. അഞ്ചിതമായ മഹാഭാരതം ഇതിഹാസം അഞ്ചാമതൊരു വേദമെന്നത്രേ ചൊല്ലി മുനി. അങ്ങനെയിരിക്കുന്ന ഭാരതമായ കഥ എങ്ങനെ ചൊൽവനുള്ളിൽ നാണമാകുന്നികയ്യോ. എന്നാലും അവർക്കറിവാൻ തക്കവണ്ണം നന്നായി പറകെന്നു വന്നിടുമറിഞ്ഞവർ. എങ്കിലോ കേട്ടുകൊള്ളുവിൻ ദോഷങ്ങളൊക്കെ കളഞ്ഞെങ്കിലുള്ള ഒരു ഗുണം ഗ്രഹിച്ചുകൊള്ളുവിൻ നിങ്ങൾ. സോമവംശരാജോൽപ്പത്തി. ജനമേജയൻ നിർവൻ തന്നെ യാഗത്തിങ്കൽ മുനിനായകൻ വേദവ്യാസനു എഴുന്നള്ളി. അന്നേരം മഹന്മാർ ഗുണം കേട്ടമൂലം മന്നവനപേക്ഷിച്ചു ഭാരത കഥ കേൾപ്പാൻ. വൈശദ്യമോടും ഇവൻ തന്നെ നീ കേൾപ്പിക്കുന്നു വൈശമ്പായനോടു വേദവ്യാസനും ചൊല്ലി. വൈശിഷ്ട്യമുള്ള മുനി വന്നിച്ചു നൃപനോടു സംശയം തീരും വണ്ണം സംക്ഷേപിച്ചറിയിച്ചു. വിസ്തരിച്ചരുളി ചെയ്തിടണമെന്നു നൃപൻ ചിത്തകൗതുകത്തോടു പിന്നെയും ചോദിച്ചപ്പോൾ സത്യജ്ഞാനാനന്ദാനന്ദാത്മക പരബ്രഹ്മ തത്വജ്ഞനായ വൈശമ്പായനു അരുൾ ചെയ്തു. ധാതാവിൻ മകനായ ദക്ഷനു മകളരായി ചേതോഹാരംഗികളായ 60 അതിഥി പെറ്റുണ്ടായി സൂര്യനെന്നറിഞ്ഞാലും. അവനു മകൻ മനു, അവൻ്റെ മക ഇളൻ. അവനൊരു പെണ്ണായി ചമഞ്ഞു വിധിവശാൽ. മുൻപിനാൽ വിരിഞ്ചൻ തൻ പുത്രനാമ അത്രി കണ്ണിൽ സംഭവിച്ചതു ചന്ദ്രൻ. അവൻ്റെ മകൻ ബുധൻ ഇളയായി ചമഞ്ഞു ഉള്ളോരിളനെ കണ്ട മൂല ഇളകി ബുധനുടെ മാനസമധൂകാലം ഇളപെറ്റുണ്ടായി വന്നു ചൊല്ലഴും പുരുരുവ.
പുരൂരുവ ഇളയെ വഴി പോലെ രക്ഷിച്ചാൻ അവൻ മുന്നം. അവനു മകന ആയുസ്സാകിയ നൃപവരൻ അവനീ ഭരണം ചെയ്തിരുന്നാൻ ചിരകാലം. നഹുഷനായ നൃപതീശ്വരൻ അവൻ മകൻ, നഹുഷൻ തൻ്റെ മകനായതു യയാതിയും. പാരിടം പരിപാലിച്ചിരിക്കും കാലത്തിങ്കൽ ഇരുവരെ വേട്ടിതു യയാതിയും. ദിതിജാചാര്യനായ ശുക്രമാമുനിയുടെ സ്തുതയായിടും ദേവയാനിയെ വേട്ടു മുമ്പിൽ. ദിതിജാധിപനായ വൃഷപർവാവിൻ മകൾ അതിസുന്ദരിയായ ശർമ്മിഷ്ഠ രണ്ടാമവൾ. അതു രണ്ടിലുമായിട്ട് 5 പുത്രന്മാരുണ്ടായി. യദുവും തുർവശുവും ദേവയാനിക്കു മക്കൾ. ശർമ്മിഷ്ഠാത്മജൻ ദ്രുഹ്യു രണ്ടാമത്, അനുദ്രുഹ്യു ധർമ്മിഷ്ഠനായ പുരുവായതു മൂന്നാമവൻ. യദുവിൻ പരമ്പര യാദവന്മാരായി വന്നു. പിതൃശാപത്താൽ ഇല്ലാതായതു നൃപചിഹ്നം. പുരുവിൻ പരമ്പര ജാതന്മാർ പൗരവന്മാർ. പുരുവിൻ ഭാര്യയ്ക്കെന്ന് കൗസല്യ എന്നു നാമം. അവൾ പെറ്റുണ്ടായി വന്നു ജനമേജയ നൃപൻ. അവൻ്റെ പത്നിക്കു പേരൻ അനന്ത എന്നു തന്നെ. പ്രാചിന്വാൻ എന്ന നൃപൻ അവൾ പെറ്റുണ്ടായതും പ്രാചിയാന്തിക്കു ജയിച്ച അതിനാലതു നാമം. അവൻ തന്നെ പത്നി അശ്മികയല്ലോ കേൾപ്പീൻ. അവൾ പെറ്റുണ്ടായിരു സംയാതി എന്ന നൃപൻ. സംയാതി രുശന്തുവിൻ നന്ദനാവരാങ്കിയാം മയ്യൽ കണ്ണാളെ വിവാഹം ചെയ്തു വാഴും കാലം. അവൾ പെറ്റ് അഹം യയാതി എന്നൊരു നൃപനുണ്ടായി. അവനും കൃതവീര്യ തനയൻ തന്നെ വേട്ടാൻ. അവൾക്കു നാമം ഭാനുമതി എന്നാകുന്നതും. അവൾ പെറ്റുള്ള സാർവഭൗവനാം നരപതി. അവൻ്റെ പത്നി വസുന്ധര കയകയപുത്രി. അവൾ പെറ്റുണ്ടായിരു ചൊല്ലഴും ജയാൽസേനൻ. തൽപത്നി സുഷുപ്തയാം വിദർഭാത്മജയല്ലോ. അവൾ പെറ്റുള്ള മഹാഭൗമനാം നരപതി. തൽപുത്ര നവാജീനൻ. തൽപത്നി മര്യാദയും അവനെ പോലെ പരിപാലനം ചെയ്തിലാരും. ചൊല്ലഴും പ്രസേനജിത് പുത്രിയാം സുമന്ത്രയെ. നല്ലനാം മഹാഭൗമൻ വേട്ടിതു വിധിയാലെ. നയശൗര്യോപായാദി സകല ഗുണങ്ങളോട് ആയുധനായ നൃപൻ അവൾ പെറ്റുണ്ടായി വന്നാൾ. തൽപത്നി പൃഥു ശ്രവാവിൻ മകൾ ഭാസയല്ലോ. തൽപുത്ര അക്രോധനാകിയ മഹീപതി. തൽപത്നി കരണ്ടുവാം കലിംഗാത്മജയല്ലോ. തൽപുത്രൻ ദേവാതിഥി ദേവനായക സമൻ. തൽപത്നി വിദേഹതൻ പുത്രിയാം മര്യാദയും. തൽപുത്രൻ നൃപനംഗ ഭൂപതി പുത്രനല്ലോ. തൽപത്നി വാമദേവി. തൽപുത്രൻ നൃപൻ. തൽപത്നി വലലയാം തക്ഷകപുത്രിയല്ലോ. തൽപുത്ര മദീനാരൻ. തൽപത്നി സരസ്വതി. തൽപുത്രൻ തംസു നൃപൻ. തൽപത്നി കാലിംഗയും. തൽപുത്രൻ അലീനനും. തൽപത്നി രഥന്തരി. തൽപുത്രന്മാരഞ്ചു പേർ ദുഷ്യന്താദികളല്ലോ. വിശ്വാമിത്രന്റെ മകളാകിയ ശകുന്തള ദുഷ്യന്ത മഹീപതി തന്നെ കാന്തയായാൾ. അവൾ പെറ്റുണ്ടായി വന്നു ഭരതൻ എന്ന വീരൻ. അവൻ്റെ പാരമ്പര്യം ഭാരതമാകുന്നതും. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.